Hi guys, JokuTen back to my channel. മുഖ്യമന്ത്രി പറഞ്ഞ വാചകം ഞാനൊന്ന് വായിക്കാം. പൊന്മകൾ വന്ന പെൺമൊരു കോടി തന്ന ഒരു കോടി തന്തയോ മുത്തുക്ക സിരിക്കും നില അല്ല ഇവന്റെ സ്വന്തം എന്തുവാ ഇവിടെ രണ്ടിഞ്ചിന്റെ കോൺക്രീറ്റ് ആണ് അല്ലെ കുത്തിക്കേറ്റ് വെച്ചേക്കല്ലേ. ഞാൻ അത് ലോലിപോപ്പ് കഴിക്കുവാണെന്നാ വിചാരിച്ചത്. ബോംബെ നഗരത്തെ ഒരു ലോലിപോപ്പ് പോലെ കൊടുക്കാമെന്ന് ആൻഡ്രൂസ് ഭയങ്കരം തന്നെ. ഐ ലവ് യു. വേണ്ട, ഐ ലവ് യു. നമ്മൾ ആ പരിപാടിക്കില്ല, നമുക്ക് പറ്റുന്ന ആൾക്കാരെ നമ്മൾ നോക്കിയാൽ മതിയല്ലോ. ഞാൻ ഇത്രയും വൈറലായിട്ടും ഒരു പെൺകുട്ടി പോലെ എന്നോട് വന്ന് ഐ ലവ് യു എന്ന് പറഞ്ഞു. എങ്ങനെ എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഇത്രയും വൈറലായിട്ടും ഒരു പെൺകുട്ടി പോലെ എന്റെ അടുത്ത് വന്ന് ഐ ലവ് യു എന്ന് പറഞ്ഞിട്ടില്ല. അല്ല ഇത്രയും വൈറലായതുകൊണ്ട് പെൺകുട്ടി ഇയാൾ എന്തോന്ന് വിചാരിച്ചു വെച്ചേക്കുന്നേ. അറിയാണ്ടൊന്ന് കണ്ടുപോയി. ഇനിയിപ്പൊ എന്നോടും പ്രണയം പറയുമോന്ന് എന്റെ പേടി. എനിക്ക് മുടി മാത്രമേ ഉള്ളൂ, ഞാൻ സ്ട്രെയിറ്റ് മെന്നാണ്. ഇത്രയും വൈറലായിട്ടും ഒരു പെൺകുട്ടി പോലെ എന്റെ അടുത്ത് വന്ന് ഐ ലവ് യു. അതങ്ങനെയാണ് ചേട്ടാ, ഈ പടക്കം എന്ന് പറയുന്നത് കേരളത്തിലൊക്കെ ഭയങ്കര വൈറലാണ്. പക്ഷെ അത് ആരും ആസനത്തിലിട്ട് പൊട്ടിക്കാറില്ല. വൈറലായി കഴിഞ്ഞാൽ അങ്ങോട്ട് പ്രണയിക്കണമെന്നാണ് ഈ ചേട്ടന്റെ ഒരു തെറ്റിദ്ധാരണ. കുറെ പൊട്ട ചിന്താധിക്കാരുണ്ട്. വൈറലായി കഴിഞ്ഞാൽ അവരോ ഒന്നിച്ചും പ്രേമം പറയണം. ഇതെന്തോ അത് ഇങ്ങനെ ഊടത്തരം വിളിച്ചു പോകുന്ന ഒരുത്തനോട് ഞാൻ ആരെങ്കിലും ഒരാൾ പറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പറയും, എനിക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ടും പറയാം, കല്യാണവും കഴിക്കാം. ഓ എന്തൊരു കുട്ടിക്ക് എന്ത് തോന്നുന്നു എന്നോട്? കുട്ടിക്ക് ഉണ്ടാ, ചേച്ചി പോടെ. ഇനിയിപ്പോ വൈകുന്നേരം നിന്നേച്ചും പറയും എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമായി. കുട്ടിക്ക് എന്ത് തോന്നുന്നു എന്നോട്? ഇത്രയും വലിയ ഭാഗ്യം കേരളത്തിലെ പെണ്ണുങ്ങൾക്ക് കിട്ടുമോ? എന്ത് തോന്നുന്നു എന്നോട്? അല്ല എന്താ, ഏത് ഇല്ലാണ് കാണുന്ന ഇതുവരെ സംസാരിച്ചല്ല. പക്ഷെ എനിക്ക് മനസ്സിലാത്ത തിരിച്ചു മറുപടി ഒന്നും പറയാനില്ലേ? ഇങ്ങനെയുള്ളവരെയൊക്കെ ഓൺ ദ സ്പോട്ടിൽ ഊക്കി വിടണം. തുറന്നു പറഞ്ഞോളൂ, ഏതിൽ കാണാൻ താല്പര്യം? ബ്രദർ ആണോ, ഫ്രണ്ട് ആണോ, എന്താണ്? മുത്തശ്ശനായിട്ട്. എനിക്ക് രണ്ടു രീതിയിലും കാണാൻ, എനിക്ക് ഫ്രണ്ട് ആവാൻ നമ്മള് പരിചയം ഒന്നും ഇല്ലല്ലോ. ഞാനും ഇപ്പൊ ചേട്ടന്റെ കൊറേ റിവ്യൂസ് ആണ്. ഫ്രണ്ടായി കണക്കാക്കാൻ പറ്റുമോ? ഇവിടെ ക്ലാസ്സിൽ പോടാ ഇറക്കാ. എന്റെ അമ്മച്ചി മണ്ണിൽ വന്ന് പ്രേമിക്കാനാണോ? ഏ പറ, നീ വന്നതല്ലേ ഉള്ളൂ, ഏ അപ്പോഴേ നീ പ്രേമിക്കാൻ തുടങ്ങി അല്ലടാ. കള്ളപ്പെടുവാ, ഒരേലും ഒന്ന് പ്രേമിക്കുവേനെ. ഏതെങ്കിലും പൂങ്കുയിലുണ്ടെങ്കിൽ അവനോടൊന്നും മിണ്ട്, അവന് മിണ്ടാൻ ആരും ഇല്ല. കൂട്ടാ, ഭയങ്കര മിസ്സിങ് ആണോ? അതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ലേ? എങ്കിൽ പറയണ്ട. അല്ലടാ കുട്ടാ, കുറച്ചു മുമ്പ് ഒരുത്തം പ്രേമിക്കാനില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അവന്റെ പൂങ്കുയിലാവോ നിനക്ക്? അവന്റെ പൂങ്കുയിലാവാൻ പറ്റുമോ നിനക്ക്? ആരും ഇല്ലാത്തോണ്ടാ ഇങ്ങനെ കരയല്ലേ. നമുക്ക് എല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാം. ഇതാണോ കുന്നുവാവ? തൊപ്പി വെച്ചതല്ല, തുപ്പി വെച്ചതായിരിക്കും. കണ്ടാലും പറയും താമര കണ്ണ കുന്നുവാവ. തൊപ്പി വെച്ചൊരു കുന്നുവാവ താമര കണ്ണ കുഞ്ഞിക്കണ്ണൻ. കമന്റ് സെക്ഷനിൽ ഒന്ന് പോയിട്ട് വരാം. ഈ മുതുക്കുമാണോ കുന്നുവാവ? ചേച്ചി അരിക്കമ്മൻ ഇതുവഴി പോണത് കണ്ടോ? ഇതെന്തിനാ ഇവിടെ പറയുന്നേ? കുന്നുവാവ ഇഷ്ടം, കുന്നുവാവ ഫാൻസ് അസോസിയേഷൻ കപ്പലണ്ടി കപ്പലണ്ടി മുക്ക്. ഫോണെടുത്ത് കുത്താൻ അറിയാത്ത, വാട്സപ്പ് എടുത്ത് നീക്കാൻ അറിയാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പെണ്ണ് വേണം വേണം. നമുക്കിപ്പൊ തരാം പെണ്ണിനെ. എടാ ഇതൊന്നും ഇല്ലാത്ത പെണ്ണാണെങ്കിൽ
എന്റെ മരിച്ചുപോയ മുത്തച്ഛനെ തരാം, പക്ഷെ അവര് മരിച്ചുപോയി. അറിയാത്ത സെൽഫിയോട് പ്രാന്തൊട്ടുമില്ലാത്ത ഉമ്മയെ പൊന്നു പോലെ നോക്കുന്ന പെണ്ണ് വേണം വേണം. നിന്നെ പൊന്നു പോലെ നോക്കാനായിട്ട് പെണ്ണ് വേണം, അതൊന്നും നിനക്ക് നോക്കാൻ അറിയാൻ പാടില്ല. നിന്നെ എങ്കിൽ ഞാൻ സത്യം പറയാം, നിനക്ക് പെണ്ണില്ല. വല്ല വാഴയ്ക്കും പോയി താലി കട്ടറ ഇത്ര വിവരമില്ലാത്ത പെണ്ണിനെ എന്തിനാണ് നീ നോക്കണത്? വല്ല ബൊമ്മയാ, പാവേനെയൊക്കെ പോയി കെട്ട്. നീ പറഞ്ഞ പെണ്ണിനാണ് വേണ്ടെങ്കിൽ ഈ തുണിക്കടയിൽ ഡ്രസ്സ് ഇടാൻ വേണ്ടി നിർത്തിവെച്ചാണ് പ്രതിമയില്ലേ? ഇവൻ എവിടുന്ന് വരുന്നത്? ഇതുപോലത്തെ വരികൾ എഴുതി പിടിപ്പിച്ചത് പാടുമ്പോ ഇവന്റെ ഒക്കെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ക്രിസ്ത്യാനോ റൊണാൾഡോ, കൃഷ്ണ കൃഷ്ണ റൊണാൾഡോ. സാറില്ല, നാക്ക് കഴിഞ്ഞു പോകാണ്. പണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞൊരു സംഘം എനിക്ക് ഉണ്ടായിരുന്നു. അവനൊക്കെ ഇപ്പൊ എവിടെയാണ്? എന്താ എന്റെ ചാച്ച? സാറ് തുപ്പുഞ്ഞ. എന്റെ ചാച്ചാജി ഹിപ്പൊട്ടാമസിന്റെ വല്ലതുമാണ്. ലിപ്സിംഗിൽ പാടാനായിട്ട് തൊള്ള ഇത്രയും തുറക്കണ്ട ചേട്ടാ. ചന്തിക്ക് എന്നെ പറ്റി ചേട്ടാ, ഹെലികോപ്റ്റർ ഷോട്ട് ആണ് തോന്നുന്നു. നൈസ് ഹിഡൻ ടാലന്റ് ബ്രോ, കീപ് ഇറ്റ് ഹിഡൻ. പോയി ഓ നശിപ്പിച്ച് കേളപ്പേട്ടാ. കപ്പക്കമ്പ്, ഈ കപ്പക്കമ്പ് എടുക്കാൻ വേണ്ടിയാണോ ഈ വേട്ട അവളെ ചാടിയത്? നര സിനിമയ്ക്കകത്ത് ലാലേട്ടൻ അത്രയും വിലയുള്ള വലിയ മരം എടുക്കാൻ വേണ്ടിയാണ് ചാടിയത്. ഇവിടെ ഒരാൾ കപ്പക്കമ്പ് എടുക്കാൻ വേണ്ടി ഈ കണ്ട തോട്ടില്, അതും ഇറക്കില്ലാത്ത തോട്ടില്, ഈ എവിടുന്ന് വരുന്നടേ ഇതൊക്കെ. ഇത് കാണുന്ന ലാലേട്ടന്റെ അവസ്ഥ ഓർക്കുമ്പോഴാ മുണ്ടക്കുരിഞ്ഞു പോണ ചേട്ടാ. എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് എങ്ങോട്ടാന്ന് വെച്ചാ പോയി രക്ഷപ്പെട്ടോ. ഞാൻ ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. വളരെ വ്യത്യസ്തമായൊരു നരൻ. ഇങ്ങോട്ട് കേറി വാ, ഇങ്ങോട്ട് കേറി എന്നിട്ട് വേണം ആ കപ്പക്കമ്പ് ചേട്ടൻ ചന്തിക്ക് തരാനായിട്ട്. ജീവാംശമായി താനേ നീ എന്നിൽ, കഥ പറഞ്ഞിരിക്കാണ്ട് കാര്യം പറ. കാലങ്ങൾ മുന്നേ വന്നു ആ വഴി അങ്ങോട്ട് പോക്കോ. ആത്മാവിനുള്ളിൽ ആത്മാവൊക്കെ നമ്മുടെ ശരീരം വിട്ടുപോയി. തോരാതെ പെയ്തു നീയേ ഓക്കെ പൂവാടി തേടി ഓടി പറന്നു നടന്ന ശലവമാനിയൻ, പറന്നു നടന്ന ശലവ ഓടി പാട്ട് കേട്ടിട്ട്. കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ, പിന്നെ രാമായണ മാസം ആരാരും കാണാൻ മനസ്സിൻ ചിറകിൽ ഒളിച്ച മോഹം. അവനെ കൊണ്ട് പറ്റുന്നതിൽ പാടി, അവനെ എന്തിനാ കളിയാക്കുന്നേ എന്ന് പറയുന്ന ആൾക്കാരോട് പാടിക്കോട്ടെ. പൊൻപീലിയായി വളർന്നീതാ, യവനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്തവയിലായി തൊടുന്നു പതിവായി, ഒരു കാറ്റ് പോലെ പുണരുന്നു നെഞ്ചിങ്ങള പോലെ കൊഞ്ചി, ഒരു ഭേമാരി വന്നൊന്ന് പോയിരുന്നെങ്കിൽ നിള പോലെ കൊഞ്ചി ഒഴുകുന്നതൊന്നു മഴകേ. ഈ അനുരാഗം ഞാൻ ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോ ഇവൻ വീണ്ടും വന്നോ? എന്നത് ഇതെന്താ നേഴ്സറി സ്കൂളാ? ഒന്ന് മാറി കൊടുത്തേര്. അല്ല ശാന്ത, ജിന്ദ സോറി, ചിന്തിക്കാൻ പോലും സമയം കൊടുക്കും, അതിനു മുമ്പ് തീർത്തോളാം.
ഈ വീഡിയോ ഇടയിലൊരു പകൽമാന്യത്തിയുടെ കമന്റ് ഞാൻ വായിക്കാം. എന്തിനാണ് ആ കുട്ടിയെ ഇങ്ങനെ കളിയാക്കുന്നത്? അതിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താൽ നിൽക്കട്ടെ, കാണാൻ ഭംഗിയുള്ള ആളായിരുന്നതിൽ ഇത്രയും കളിയാക്കുമോ? കാണാൻ ഭംഗിയുള്ള ആളല്ലേ അപ്പോ? അത് കൊള്ളാം. അത് മാന്യമായ രീതിയിൽ ഡ്രസ് ചെയ്ത് നല്ല വീഡിയോസ് അല്ലേ ഇടുന്നേ ഗ്ലാമർ ഉള്ളവർ മാത്രം. ഇതിപ്പോ ആരാ ചേച്ചി കളിയാക്കുന്നേ? സി നമുക്ക് ആ ഇരിപ്പ് പറപ്പുറത്തുള്ള ഇരിപ്പ് കണ്ടിട്ടാണ് ചിരി വരുന്നത്. കറക്റ്റ് മറ്റേ മാസം നോക്കുന്നവരുണ്ട്, എനിക്കത് കണ്ടിട്ടാണ് ചിരി വരുന്നത്. ഇവിടെ ആരും ആരെയും കളിയാക്കി ചിരിക്കുന്നില്ല സഹോദരി. നിങ്ങൾ ഈ ഓവർ എന്താ പറയാ, ഇവിടെ ആരും ആരുടെ നിറത്തെ പറ്റി പറഞ്ഞ് കളിയാക്കുന്നില്ല. ഇവിടെ ഉള്ളവരെല്ലാവരും കമന്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആരിത് വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലേ. എന്താ മോളെ പാറപ്പുറത്ത് ഇങ്ങനെയുള്ള ചിരിക്കാനുള്ള കമന്റുകൾ മാത്രമേ ഇവിടെ ആൾക്കാർ ഇടുന്നുള്ളൂ. ഇങ്ങനെയുള്ളവരാണ് ഇത് വളച്ചൊടിക്കുന്നത്. അപ്പോൾ ദയവേദി ഇതുപോലുള്ള കമന്റ് ഇടുന്ന ആൾക്കാർ വെറുതെ ഊള തന്നെ വിളിച്ചു പോകാതെ നിങ്ങൾ ഈ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ അവസാനത്തെ വീഡിയോയിലേക്ക് പോവാം. ഒരു കുപ്പി ഫലൂട പോയാലെന്താ, ആൾക്കാർ കുറെ പേര് കളിയാക്കുന്നതുകൊണ്ട് ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് അത് കയ്യിൽ നിന്ന് പോയി ചമ്മി പോയില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഷീ ട്രൈഡ് വെരി വെൽ റൈറ്റ്, നല്ല രീതിയിൽ ചെയ്തു. അത് ആ ഫലൂട ഒരു ഗ്ലാസ് ഫലൂട പോയെങ്കിൽ എന്താ വീഡിയോ ഇവിടം വരെ എത്തിയില്ലേ. നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ എന്തായാലും അടിപൊളി അടി ചെയ്യും. ചില കാർന്നോമാരുടെ കോണയുണ്ടല്ലോ, പെൺകുട്ടികൾക്ക് കാലുമേ കായ കയറ്റി വെക്കാൻ പാടില്ല ചില ആൾക്കാർ പറയുന്നതാണ്. ഇപ്പം ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ചിന്താഗതിയുള്ള നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ഇവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കീപ് ഗോയിങ്. ഞാനാണെങ്കിലും ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ വരുന്നതായിരിക്കും. ബൈ ഫോർ നൗ.